എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള PSC 2022 ഏപ്രിൽ 9 നടത്തിയ ട്രേഡ്സ്മാൻ കാർപെൻട്രി ഇൻ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ ആണ്. ഒന്നാമത്തെ ചോദ്യം, ഡാഷ് ഈസ് എ വുഡ് വർക്കിംഗ് ട്രേഡ് ഓഫ് കട്ടിംഗ്, ഷേപ്പിംഗ് ആൻഡ് ഇൻസ്റ്റാളേഷൻ ഓഫ് ബിൽഡിംഗ് മെറ്റീരിയൽ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കാർപെൻറ്ററി. അടുത്ത ചോദ്യം, ഓൾവേസ് അറ്റൻഡ് ദ ഇൻസ്റ്റിറ്റ്യൂട്ട് വെൽ ഡ്രസ്ഡ് ആൻഡ് ഗുഡ് ഫിസിക്കൽ അപ്പിയറൻസസ് ഈസ് എ ഡിസിപ്ലിൻ ഓഫ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജനറൽ ഡിസിപ്ലിൻ. 3. ദ സിസ്റ്റമാറ്റിക് പ്രോസസ് ഓഫ് മേക്കിംഗ് ഹോം or workplace neat and clean is. ആൻസർ ഓപ്ഷൻ ബി ആണ്, ശരി ഉത്തരം, ഹൗസ് കീപ്പിംഗ്. അടുത്തത്, ദ 5S കൺസെപ്റ്റ് ഈസ് എ ജപ്പാനീസ് മെത്തഡോളജി ഫോർ വർക്ക് പ്ലേസ് ഓർഗനൈസേഷൻ ഇൻ ദാറ്റ് സെയ്ക്കിറ്റ്സു സ്റ്റാൻഡ്സ് ഫോർ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്റ്റാൻഡർഡൈസ്. 5. While carrying hand tools in a workshop, always keep the point end. Answer down. അടുത്തത് 6ാമത്തെ ചോദ്യം, PPE ഡിനോട്ട് ചെയ്യുന്നത് എന്തിനെയാണ്? ആൻസർ PPE എന്ന് പറഞ്ഞാൽ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻ്റ് ആണ്. പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻ്റ് ആണ് PPE. ഇൻ സിറ്റുവേഷൻസ് വെയർ it is not possible to introduce any effective engineering method for controlling hazards, the workman shall use appropriate type of. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, PPE. അടുത്ത 8ാമത്തെ ചോദ്യം, ഇൻ ഹസാർഡ്സ് ഓഫ് സ്ട്രൈക്കിംഗ് അഗെയിൻസ്റ്റ് ഒബ്ജക്റ്റ് ഫോർ ഹെഡ് പ്രൊട്ടക്ഷൻ ഡാഷ് ക്യാൻ ബി യൂസ്ഡ്. ഹെഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഹെൽമെറ്റാണ്. 9. While working on a wood turning lathe, the job should be properly held between. Option A, centers. അടുത്ത 10. In respiratory categories of PPE, those used for protection from harm due to the inhalation of. Option C, contaminated air. അടുത്ത ചോദ്യം, dash can be easily handled and put to any shape by cheaper cutting tools. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ടിമ്പർ. അടുത്ത, ഡാഷ് ട്രീസ് ആർ ദോസ് വിച്ച് ഗ്രോ എൻഡ്വേർഡ്സ് ബൈ ഡിപ്പോസിറ്റിംഗ് ഈച്ച് ട്രീ ലെയർ ഇന്റേണലി. ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, എൻഡോജനസ്. അടുത്തത്, ദ സെൻറ്റർ പോർഷൻ ഓഫ് ദ സിലിണ്ടർ ഓഫ് ദ വുഡ് പറയുന്ന പേരാണ് പിത്ത്. 14. ഇറ്റ് ഈസ് ദ ഫുള്ളി ഡെവലപ്ഡ് വുഡ് വിച്ച് സറൗണ്ട്സ് ദ പിത്ത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹാർഡ് വുഡ്. അടുത്തത്, ഇൻ ദിസ് വുഡ് ദ സാപ്പ് വുഡ് ഈസ് ദ പെയിൽ യെല്ലോയിഷ് ആൻഡ് ഹാർഡ് വുഡ് ഈസ് ഗോൾഡൻ ബ്രൗൺ. ആൻസർ ഓപ്ഷൻ എ ആണ്, teak. 16. The abnormal growth on the side of the tree caused by some injury or irritation of the trunk is. Option B ആണ് ശരി ഉത്തരം, burls. 17. The disease in timber is caused to the lack of ventilation is. Answer dry rot. അടുത്ത ചോദ്യം, ദ പ്രോസസ് ഓഫ് ഡ്രൈയിങ് ഔട്ട് ദ സാപ്പ് ആൻഡ് മോയ്സ്ചർ ഇൻ ദ സെൽ ക്യാവിറ്റീസ് ആൻഡ് സെൽ വോൾ ഓഫ് ദ ടിമ്പർ ഈസ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, സീസണിങ് ഓഫ് ടിമ്പർ. ഇൻ ദിസ് കൺവേർഷൻ ദ ബോർഡ്സ് ആർ കട്ട് വിത്ത് ദെയർ വിത്ത് ഇൻ ദ ഡയറക്ഷൻ ഓഫ് ദി മെഡുലറി റേസ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ക്വാർട്ടർ സോവിങ്. 20. ദ ട്രീ ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ദ പുവർ മാൻ ഹട്ട് all over the country. ആൻസർ ബാംബു,
ബാംബു ട്രീ. 21. വാട്ട് ഈസ് ദ ആക്യുറസി ഓഫ് ദ സ്റ്റീൽ റൂൾ? സ്റ്റീൽ റൂളിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് 0.5 mm ആണ്. 0.5 mm ആണ് സ്റ്റീൽ റൂളിൻ്റെ ആക്യുറസി. ദ ഷേപ്പ് ഓഫ് ദ കാർപ്പൻ്റർ പെൻസിൽ. കാർപ്പൻ്റർ പെൻസിലിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഓവൽ ഷേപ്പാണ്. In zigzag rule consisting of 10 pieces, each piece is 10 cm long, then what is the total length of the rule? Answer 1 meter. 24. The use of the meter square is setting and testing the angle 45 degree. State the other 2 degree can set and test with the meter square. Answer option D ആണ് 90 ഡിഗ്രിയും അതേപോലെ തന്നെ 135 ഡിഗ്രിയും. The saw which can hold 3 various sizes of blade for various uses. Answer option D ആണ് nest of saw. 26. Which one of the following plane is used for planing the wood quickly and truly? Answer option C ആണ് jack plane. 27. How many grade of natural oil stone available? 27. 2 grade. അടുത്തത് സ്ലിപ്പ് സ്റ്റോൺസ് യൂസ്ഡ് ഫോർ ഡാഷ് സർഫസ്. ആൻസർ കേർവ്ഡ് സർഫസ്. സ്ലിപ്പ് സ്റ്റോൺ യൂസ് ചെയ്തിരിക്കുന്നത് കേർവ്ഡ് സർഫസിലാണ്. ദ ടൂത്തിങ് പ്ലെയിൻ ഈസ് യൂസ്ഡ് ഫോർ ടു പ്രിപ്പയർ ദ റഫ് ഗ്ലൂയിങ് സർഫസ്. അടുത്തത് ദ ഷാർപ്പനിങ് ആംഗിൾ ഓഫ് കട്ടിംഗ് അയൺ പ്ലെയിൻ ഈസ്. ആൻസർ ഓപ്ഷൻ ബി ആണ് 25 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ. അടുത്ത 31ാമത്തെ ചോദ്യം. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഹാമർ ഷോസ് ദി പ്രോപ്പർട്ടി ഓഫ് ദി മാഗ്നറ്റിസം വിച്ച് ഹെൽപ്പ് ഇൻ ടേക്കിംഗ് നെയിൽസ് ആൻഡ് സ്ക്രൂസ് ഈസിലി? ആൻസർ സി ആണ് ക്രോസ് പീൻ ഹാമർ. വിച്ച് പാർട്ട് ഓഫ് ദ ചിസൽ ഈസ് ഫിക്സ്ഡ് ഇൻസൈഡ് ദ ഫെറൂൾ? ആൻസർ 32 ഡി ആണ് ടാങ്ക്. അടുത്തത് മാലറ്റ് ഷുഡ് നെവർ ബി സ്യൂഡ് ഇൻ എ ഡാഷ് ചിസൽ. ആൻസർ ഓപ്ഷൻ എ ആണ് പെയറിംഗ് ചിസൽ. 34. വിച്ച് ഓഫ് ദി ഗിവൺ ടൂൾ ഈസ് യൂസ്ഡ് ആസ് അബ്രസീവ് ടൂൾ? താഴെ തന്നിരിക്കുന്നതിൽ അബ്രസീവ് ടൂളായിട്ട് യൂസ് ചെയ്യുന്നത് ഹാൻഡ് ഫൈലാണ്. വാട്ട് ഈസ് യൂസ്ഡ് ഫോർ പ്ലാനിങ് ജോബ് ഫ്രം എൻഡ് സൈഡ് വിത്തൗട്ട് ഡാമേജിങ് ദി എഡ്ജസ്? ആൻസർ ഡി ആണ് ഷൂട്ടിംഗ് ബോർഡ്. 36. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ടേബിൾ സ്കാർഫ് ജോയിൻറ്റ്? ടേബിൾ സ്കാർഫ് ജോയിൻറ്റിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഇൻക്രീസിങ് ദ ലെങ്ത് ആണ്. വാട്ട് ഈസ് ദി ഇമ്പോർട്ടൻസ് ഓഫ് ദി ഹോഞ്ച് മോർട്രീസ് ആൻഡ് ടെനൻ ജോയിൻറ്റ്? ആൻസർ ഡി ആണ് ഫോർ പ്രിവെൻറ്റ് റെയിൽ ട്വിസ്റ്റിംഗ്. ഇൻ വിച്ച് കാറ്റഗറി ദ ടോങ് ആൻഡ് ഗ്രൂവ് ജോയിൻറ്റ് ബിലോങ്സ് ടു? ആൻസർ എ ആണ് വൈഡനിങ് ജോയിൻറ്റ്. 39ാമത്തെ ചോദ്യം. നെയിം ദ ജോയിൻറ്റ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ഷെൽഫ്സ്? ആൻസർ സി ആണ് ഹൗസിംഗ് ജോയിൻറ്റ്. ഹൗ ടു കാൽക്കുലേറ്റ് ദ തിക്നെസ് ഓഫ് ദ സോക്കറ്റ് ഇൻ എ ബ്രിഡിൽ ജോയിൻറ്റ്? ആൻസർ ഓപ്ഷൻ ബി ആണ് 1/3 തിക്നെസ് ഓഫ് ദി സ്റ്റോക്ക്. 41. വിച്ച് ടൈപ്പ് ഓഫ് ജോയിൻറ്റ് ഈസ് യൂസ് ഫോർ മേക്കിംഗ് ബോക്സസ്? ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലാപ്പ്, റിബേറ്റ് ആൻഡ് സീക്രട്ട് ജോയിൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ദ സ്ട്രോങ്ങസ്റ്റ് ഹാഫ് ലാപ്പ് പോയിൻറ്റ്? ആൻസർ ഡൗട്ടെയിൽ ഹാഫ് ലാപ്പ് ജോയിൻറ്റ്. 43. വിച്ച് ജോയിൻറ്റ് ഈസ് യൂസ് ഫോർ മേക്കിംഗ് ഫ്രെയിംസ്? ഫ്രെയിംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ ആൻസർ PSC ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. 44. ഗിവ് അനദർ നെയിം ഫോർ ബേർഡ് മൗത്ത് ജോയിൻറ്റ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് റാഫ്റ്റർ ജോയിൻറ്റ്. അടുത്തത് ദ സിമ്പിൾ ജോയിൻറ്റ് യൂസ് ഫോർ മേക്കിംഗ് വുഡ് ഫെൻസ്? വുഡ് ഫെൻസ് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലാപ്പ് ജോയിൻ്റ് ആണ്. വിച്ച് ടൈപ്പ് ഓഫ് ബ്രിഡിൽ ജോയിൻ്റ് ആർ യൂഷ്വലി യൂസ്ഡ് ഇൻ മിറർ ഫ്രെയിംസ്? ആൻസർ 46ൻ്റെ ബി ആണ് മിറ്റർ ബ്രിഡിൽ ജോയിൻറ്റ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ സ്ക്വയേർഡ് ജോയിൻറ്റ്? ആൻസർ 2 വരുന്നുണ്ട്. ഹാമർ ഹെഡ് ജോയിൻറ്റും അതുപോലെ തന്നെ ബഡ് ജോയിൻറ്റും സ്ക്വയേർഡ് ഹെഡ് ജോയിൻ്റ് ആണ്. ടേബിൾ സ്കാർഫ് ജോയിൻ്റ് ആർ യൂസ്ഡ് ഇൻ പോൾസ്. പോൾസിലാണ് ടേബിൾ സ്കാർഫ് ജോയിൻറ്റ് യൂസ് ചെയ്യുന്നത്. നെയിം ദ ജോയിൻറ്റ് ഈസ് മോസ്റ്റ്ലി യൂസ് ഫോർ ഫ്ലോറിംഗ്, പാനലിംഗ് എക്സെട്ര? ആൻസർ ഓപ്ഷൻ ബി ആണ് ടങ് ആൻഡ് ഗ്രൂവ് ജോയിൻറ്റ്.
Which joint is used to join the wood pole at an angle of 90 degree to one another? Answer: notched joint. The maximum tilting angle of the bandsaw machine. Bandsaw മെഷീൻ്റെ മാക്സിമം ടിൽറ്റിംഗ് ആംഗിൾ എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്. നെയിം ദ പാർട്ട് ഓഫ് വിച്ച് ക്യാൻ ഫിക്സ് ഓർ സ്ലൈഡ് ഓൺ ദി ലേത്ത് ബെഡ്. ആൻസർ ബി ആണ് ടൈൽ സ്റ്റോക്ക്. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ദ ജോയിൻറ്റർ പ്ലെയിൻസ്? ജോയിൻറ്റർ പ്ലെയിനിൻ്റെ യൂസ് എന്ന് പറയുന്നത് പ്ലാനിങ് ടു സർഫസ്. ഹൗ ദ വർക്ക് ഫീഡ് ഈസ് ഫോർ കർവ് കട്ടിംഗ് ഇൻ bandsaw machine. ആൻസർ ഡി ആണ് സ്ലോലി ആൻഡ് ഈവൻലി. അടുത്തത് 55. വാട്ട് ഈസ് അഡ്വാൻറ്റേജ് ഓഫ് റിപ്പിംഗ് ഫെൻസ് ഇൻ bandsaw മെഷീൻ? ആൻസർ ബി ആണ് ആക്യുറേറ്റ് റിപ്പിംഗ് ആൻഡ് ക്രോസ് കട്ടിംഗ്. അടുത്തത് വിച്ച് ബ്ലേഡ് ഈസ് യൂസ്ഡ് ഇൻ സർക്കുലർ സോ മെഷീൻ? വിച്ച് ബ്ലേഡ് ഈസ് യൂസ്ഡ് ഇൻ സർക്കുലർ സോ മെഷീൻ? ആൻസർ ഡി ആണ് ഓൾ ഓഫ് ദീസ്. അതായത് സ്വേജ് സോ വരുന്നുണ്ട്, പ്ലേറ്റ് സോ വരുന്നുണ്ട്, ടേപ്പർ സോ വരുന്നുണ്ട്. 57. സ്മോൾ റെക്ടാങ്കുലർ ഹോൾസ് മെയ്ഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ്. ഇതും PSC ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ദ കട്ടർ ഇൻ ദ ടെനോണിംഗ് മെഷീൻ ഈസ് മെയ്ഡ് അപ്പ് ഓഫ്. ഓപ്ഷൻ ഡി ആണ് ടൂൾ സ്റ്റീൽ. The shape of the crown guard fitted in the circular saw machine is. ഓപ്ഷൻ എ ആണ് സെമി സർക്കുലർ. അടുത്ത ഫെൻസ് ഈസ് ജനറലി കെപ്റ്റ് ഇൻ ദ സർഫസ് പ്ലാനർ അറ്റ്. ഓപ്ഷൻ എ ആണ് 90 ഡിഗ്രി. എ തിൻ ഷീറ്റ് ഓഫ് വുഡ് ഒബ്റ്റെയിൻഡ് ഫ്രം ലോഗ് ഈസ് കോൾഡ്. ഓപ്ഷൻ ബി ആണ് വെനീർ. അടുത്ത വിച്ച് ഈസ് ദ മിനിമം നമ്പർ ഓഫ് ദ പ്ലൈ ഇൻ ദി പ്ലൈവുഡ്? 62. ഓപ്ഷൻ എ ആണ് 3. അടുത്ത ഹൗ ദ പാർട്ടിക്കിൾ ബോർഡ് ഈസ് മാനുഫാക്ചേർഡ്? ആൻസർ ഓപ്ഷൻ എ ആണ് പ്ലേനർ ഷേവിംഗ് ആൻഡ് വുഡ് ചിപ്സ്. അടുത്ത വിച്ച് ഗ്ലൂ ഈസ് സ്ട്രോങ് ബോണ്ട് ആൻഡ് വാട്ടർ പ്രൂഫ്? ആൻസർ ഡി ആണ് ബ്ലഡ് ആൽബുമിൻ ഗ്ലൂ. ഫേസ് വെനീസ് തിക്നെസ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് 0.3 mm to 1.6 mm. വാട്ട് വിൽ ഹാപ്പൻ വൈൽ റീഹീറ്റിംഗ് ആനിമൽ ഗ്ലൂ? ആൻസർ ഓപ്ഷൻ എ ആണ് ലോസ് ഓഫ് സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു പോകും. വാട്ട് ഈസ് ദ മെറ്റീരിയൽ യൂസ് ഫോർ മേക്കിംഗ് വയർ നെയിൽ? വയർ നെയിൽ ഉണ്ടാകാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആണ് മൈൽഡ് സ്റ്റീൽ. അടുത്ത വിച്ച് ഫർണിച്ചർ ഈസ് നോട്ട് യൂസ്ഡ് ഇൻ ലൈബ്രറി? ലൈബ്രറിയിൽ യൂസ് ചെയ്യാത്തതാണ് സെൻറ്റർ ടേബിൾ. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ദ സിന്തറ്റിക് റബ്ബർ അഡ്ഹസീവ്? സിന്തറ്റിക് റബ്ബർ അഡ്ഹസീവ് എന്ന് പറയുന്നത് ഫുഡ് വെയർ ഇൻഡസ്ട്രീസിലാണ് യൂസ് ചെയ്യുന്നത്. A short flat head nail with a tapering point is. Answer option C ആണ് cut-tack nail. Cut-tack nail. What is a method of attractive item used in door frame and door shutters? Answer option B ആണ് carving. The forms of surface decoration produced by punching is called. ഓപ്ഷൻ എ ആണ് മാറ്റിംഗ്. വാട്ട് ഈസ് എ വുഡ് സെലക്ടഡ് ഫോർ ഓർണമെൻറ്റേഷൻ വർക്ക്? ഓപ്ഷൻ ഡി ആണ് നാച്ചുറൽ ഗ്രെയിൻ ഓഫ് ഫിഗേർഡ് ടിമ്പർ. വിച്ച് ടൂൾ ഈസ് യൂസ്ഡ് ഇൻ ഇൻക്ലേ ബാൻഡിങ്? ആൻസർ ഓപ്ഷൻ ബി ആണ് സ്ക്രാച്ച്. വാട്ട് ഈസ് എ ഡെഫിനിഷൻ ഓഫ് ദി ഓർണമെൻറ്റേഷൻ? ഓർണമെൻറ്റേഷൻ്റെ ഡെഫിനിഷൻ ആണ് ഡെക്കറേഷൻ ഓഫ് വുഡ് ആർട്ടിക്കിൾ. Which is the composition of white lead and zinc mixed with linseed oil? Answer option A ആണ് paint. When is sandpaper is used? Sandpaper എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? Answer option B ആണ് final smoothing of the surface. What is the color of the garner paper? Garner പേപ്പറിൻ്റെ കളറാണ് റെഡിഷ്. അടുത്ത which is used for paint carrier? പെയിൻറ്റ് കാരിയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് 79. C ആണ് linseed oil. How many days are required for good quality of polish after preparation of mixtures? Answer option A ആണ് 15 ദിവസം. What is the recipe of good quality polish? Answer option D ആണ് shellac, gum mastic, gum sanders, gum benzoin and resin. 82. The process of covering the screw head and nails are called. Option B putty.
വിച്ച് ഈസ് യൂസ്ഡ് ടു റിമൂവ് ഓൾഡ് പോളിഷ്. ഓൾഡ് പോളിഷ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ബെൻസൈൻ. വാട്ട് ഈസ് ദ ബെനിഫിറ്റ് ഓഫ് ദ സ്റ്റെയിൻ. സ്റ്റെയിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ന്യൂ ഫർണിച്ചർ മാച്ച് എക്സിസ്റ്റിംഗ് ഫർണിച്ചർ. അടുത്തത് വാട്ട് ഈസ് ദ മൂവ്മെൻറ്റ് ഫോർ പോളിഷ് സെക്കൻഡ് കോട്ട്. ആൻസർ ഓപ്ഷൻ സി ആണ് സർക്കുലർ മോഷൻ. അടുത്ത വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ആർ കറക്റ്റ് അബൌട്ട് അഡ്വാൻറ്റേജസ് ഓഫ് ദി വുഡൻ പാറ്റേൺ. ആൻസർ ഓപ്ഷൻ ബി ആണ് ഓൺലി 2 and 4. അതായത് ഇറ്റ് ക്യാൻ ബി ഷേപ്ഡ് ഈസിലി ഇൻ ടു ഡിഫറെൻറ്റ് ഫോംസ് ആൻഡ് ഡിസൈൻസ് ആൻഡ് ദ കോസ്റ്റ് ഓഫ് ദ വർക്ക്മാൻഷിപ്പ് ഈസ് ലെസ് ദാൻ അതർ മെറ്റീരിയൽസ്. അടുത്ത ചോദ്യം വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് അബൌട്ട് മൾട്ടി പീസ് പാറ്റേൺ. 87 ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ് 4. ഇറ്റ് ഈസ് യൂസ് ഫോർ കാസ്റ്റിംഗ് ഓഫ് spans, steam valve and body, small pulleys, etc. 88 which pattern used when a rapid production of small and accurate casting is decided on mass production. 88 match plate pattern ആണ് ശരി ഉത്തരം. Which pattern is more useful when needed an easy withdrawal and without damaging the mold cavity. Answer option C ആണ് loose piece pattern. അടുത്തത് വിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ആർ കറക്റ്റ് അബൌട്ട് സ്കെൽറ്റൻ പാറ്റേൺ. ആൻസർ ഓപ്ഷൻ ഡി ആണ് ഓൾ ഓഫ് ദി എബോവ്. ദ പാറ്റേൺ കൺസിസ്റ്റിംഗ് ഓഫ് വുഡൻ ഫ്രെയിംസ് ആൻഡ് സ്ട്രിപ്പ്. ദ പാറ്റേൺസ് ആർ ജനറലി യൂസ്ഡ് ഫോർ സോയിൽ ആൻഡ് വാട്ടർ പൈപ്പ് ആൻഡ് എ സ്റ്റിക്കിൾ പീസ് ഈസ് യൂസ് ടു റിമൂവ് ദി സർപ്ലസ് സാൻഡ്. 91ാമത്തെ ചോദ്യം ദ ബോട്ടം പോർഷൻ ഓഫ് ദ വിൻഡോ ഫ്രെയിം ഈസ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം സ്റ്റൈൽ. Which hinges are used most commonly for legged and braced door. Answer C ആണ് strap hinges. Which statement are correct about a purling in a roof. Answer option B ആണ് only 2 and 4. അടുത്തത് which statement are correct about the bolt. Answer D ആണ് only 1 and 4. That is, it is generally used for joining large size members and it is used for joining the members carrying tensile stresses. Answer D ആണ്. അടുത്തത് ചോദ്യം ചൂസ് ദ കറക്റ്റ് മാച്ചിങ് സീക്വൻസ് ഇൻ ദി ഫോളോവിങ്. ഇവിടെ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ് 1C, 2A, 3D and 4B. In a brace partition, which member is used between the head and steel to make the frame more rigid and strength? Answer option B ആണ് interdive. അടുത്ത which statement are correct about a lowered window? Answer option C ആണ് only 1 and 3. Which door is used only in public places such as libraries, museum, bank and etc.? Answer revolving door. Which stair can be used where the space is available for stair has a width more than twice the width of the step? Answer ഓപ്ഷൻ ഡി ആണ് ഓപ്പൺ ന്യൂവൽ സ്റ്റെയർ. അടുത്ത 100ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം 100 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.